നമസ്കാരം. എമ്പുരാനിലെ ഈ സീനുകൾ പൃഥ്വിരാജ് ഷൂട്ട് ചെയ്യുമ്പോൾ അയാൾ പ്രേക്ഷകരോട് പറഞ്ഞുറപ്പിക്കുന്നത് മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാറിന് ശേഷം ഒരു ക്രൗഡ് പുള്ളർ മലയാളത്തിലുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ എന്നായിരിക്കും. നമ്മളത് കഴിഞ്ഞ വർഷം കണ്ടതുമാണ്. 2024 ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ കൊടുത്തത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ്. ആടുജീവിതം പോലെ ഒരു സ്ലോ പേസ്ഡ് സിനിമ 160 കോടിയോളം കളക്ട് ചെയ്തപ്പോഴും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ഒരു ഫീൽ ഗുഡ് കോമഡി മൂവി 90 കോടിയോളം കളക്ട് ചെയ്തപ്പോഴും പൃഥ്വിരാജ് എന്ന ആക്ടറിന്റെ ക്രൗഡ് പുള്ളിംഗ് എബിലിറ്റിയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ആടുജീവിതം ഗുരുവായൂർ അമ്പലനടയിൽ ഇപ്പോൾ റിലീസായിട്ട് ഒരു വർഷം തികയുന്നു. അതുപോലെ ഈ വർഷം തുടക്കം തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരു പടം സംവിധാനം ചെയ്ത് ഏറ്റവും വലിയ ഹിറ്റും അയാൾ അടിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി ഒരു കാര്യം ഉറപ്പിക്കാം, ഇനി വരുന്ന കാലം ബോളിവുഡ് ഭരിക്കാൻ പോകുന്നത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയായിരിക്കും. മോഹൻലാലിനും മമ്മൂട്ടിക്കും ശേഷം ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെ, മലയാളത്തിന്റെ ഇളമുറ തമ്പുരാൻ.